ഓം ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ജയപതാക സ്വാമിൻ ഇതി നാമിനെ. നമ ആചാര്യപാദായ നിതായ് കൃപപ്രദായിനെ ഗൗരകഥാദാമദയ നഗരഗ്രാമതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവരുടെ കയ്യിലും ടെക്സ്റ്റ് ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കണു. ഉണ്ടോ? എന്റെ കയ്യിൽ ഇപ്പൊ ഇല്ല മാതാജി. ഈശോപനിഷത്ത് വാങ്ങണത് നല്ലതാണ്. വാങ്ങിണ്ട്, അത് നാട്ടിലാണ്, അതാണ് ഇപ്പൊ പറ്റിയത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് നോട്ട്സ് ഇത് നമ്മുടെ സ്ലൈഡില് നോക്കി പഠിച്ചാലും മതി. അതെ, ഞാൻ കൊറേയൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്, കൊറേയൊക്കെ നോക്കിയിട്ട് വായിക്കുന്നു. ഹരേ കൃഷ്ണ. പുസ്തകം ഉപദേശാമൃതം കയ്യിലുള്ള മാതാജിമാര് മാതാജി വായിക്കാൻ പറയുന്ന സമയത്ത് ഒന്ന് വായിക്കുമായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അങ്ങനെ കൂടെ ഒരു റിക്വസ്റ്റ് ഉണ്ട് എല്ലാവരോടും. ഹരേ കൃഷ്ണ. ഇന്ന് മുഴുവൻ പേര് കേറിയിട്ടില്ലല്ലോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എത്തും മാതാജി. ഇപ്പൊ 7:03 ആയതല്ലേ ഉള്ളൂ. ഹരേ കൃഷ്ണ, തുടങ്ങിക്കോളൂ മാതാജി. അവതാരികയില് നമ്മൾ എന്തൊക്കെ കണ്ടു? വേദം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വേദം എന്ന് പറഞ്ഞാല് അറിവ്. അതെ. ഒരു ബദ്ധ ആത്മാവിന്റെ 4 ന്യൂനതകൾ പറയൂ. തെറ്റുപറ്റുന്നു, മായയിൽ അകപ്പെടുന്നു, ഇന്ദ്രിയങ്ങൾ അപൂർണതയാണ്, ചതിക്കാനുള്ള പ്രവണത. യഥാർത്ഥ ഗുരുവിന്റെ 2 യോഗ്യതകൾ പറയൂ. സ്രോതസ്സിൽ നിന്ന് ശ്രയിച്ചതും ബ്രഹ്മനിഷ്ഠ ആയിരിക്കണം. ആത്മസാക്ഷാത്കാരം നേടിയ ഒരു വ്യക്തിയായിരിക്കണം. നമ്മൾ ഈ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടല്ലേ, തദ്വിദ്യ പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തിതേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിയായിരിക്കണം അല്ലെ. അങ്ങനെയുള്ള ആളായിരിക്കണം ഗുരു. ശരിയായിട്ടുള്ള സ്രോതസ്സിൽ നിന്ന് ശരിയായി കേട്ട് പഠിച്ച ആളും ആയിരിക്കണം. അറിവ് സമ്പാദിക്കുന്നതിനുള്ള 3 വഴികൾ ഏതൊക്കെയാണ്? പ്രത്യക്ഷ പ്രമാണം, അനുമാന പ്രമാണം, സത്യപ്രമാണം. അറിവ് നേടുന്നതിനുള്ള 2 പ്രക്രിയകൾ പട്ടികപ്പെടുത്തൂ. അനുമാനവും നിഗമനവും. അതെ. വേദങ്ങളുടെ 3 വിഭാഗങ്ങള്: ശ്രുതി, സ്മൃതി, ന്യായം. വേദങ്ങളിലെ കൂടുതൽ ഭാഗങ്ങളാണ് സംഹിതകള്, ബ്രാഹ്മണങ്ങള്, ആരണ്യകങ്ങള്, ഉപനിഷത്തുക്കള്. ഉപനിഷത്ത് എന്ന് പറഞ്ഞാല് എന്താണ്? ഉപനിഷത്ത് എന്നാൽ ആത്മീയ ഗുരുവിന്റെ അടുത്തിരിക്കുക എന്നാണ്. ഉപനിഷത്തിന്റെ ഭാഷ നിഗൂഢമാണ്. അതിനാൽ അതിനെ പലതരത്തിൽ വ്യാഖ്യാനിക്കാം. അതിനാൽ നമുക്ക് ഒരു യഥാർത്ഥ ഗുരുവിന്റെ മാർഗനിർദ്ദേശം ആവശ്യമാണ്.
ചൈതന്യ ചരിതാമൃതം ആദ്യ ലീല 7:108 ശ്രീല പ്രഭുപാദർ 108 ഉപനിഷത്തുക്കളുടെ പട്ടിക നൽകുന്നു. എന്നാൽ അതിലും കൂടുതലുണ്ട്. മിക്ക ഉപനിഷത്തുകളും ബന്ധതലത്തിലാണ്. ഏതൊക്കെ തമ്മിലുള്ള ബന്ധാണ്? ജീവാത്മാ പരമാത്മാ. ഈശോപനിഷത്ത് ഇത് യജുർവേദത്തിന്റെ ഭാഗമാണ്. മുഖ്യതരം വേദം കഠം എന്നാണ് കേട്ടോ ഇവിടെ ഉണ്ടാവുക. കഠോപനിഷത്ത്, ഇവിടെ കഠോപനിഷത്ത്, കേനോപനിഷത്ത് മുതലായവയിലെ 10 പ്രധാന ഉപനിഷത്തുകളിൽ ഒന്നാണ് നമ്മുടെ ഈശോപനിഷത്ത്. ഇത് സ്വഭാവം അനുസരിച്ച് വിശകലനപരവും തത്വചിന്താപരവുമായതാണ്. മാത്രമല്ല വളരെ കാവ്യാത്മകവും പ്രാർത്ഥനാപരമായതും ആണ്. നമ്മൾ ധ്യാനത്തിലേക്ക് വന്നു അല്ലെ? അപ്പൊ നമ്മൾ ഇന്നലെ കണ്ടു എന്താണ് ഒരു ഭഗവാൻ പറഞ്ഞു തന്നെ. ഈ മനുഷ്യനായിട്ട് നമ്മൾ ഈ ഭൂമിയിൽ വന്ന അവർക്കൊക്കെ ഭഗവാൻ എന്താ പറഞ്ഞേക്കണത്? ഭഗവത്ഗീത 3-ാം അധ്യായം 10-ാമത്തെ ശ്ലോകം നമ്മൾക്കറിയാം. സഹയജ്ഞ പ്രജാ സൃഷ്ട്വ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വ മേഷവോ സ്തുഷ്ടകാമധുക് എന്നാണ്. അപ്പൊ എന്താണ്? സഹയജ്ഞ പുരോവാച പ്രജാപതി സൃഷ്ടുവ. പ്രജാപതി പറഞ്ഞ ബ്രഹ്മാവ് അന്ന് സൃഷ്ടിച്ച് നമ്മളെ ഇങ്ങോട്ട് അയക്കുമ്പോഴ് എന്താ പറഞ്ഞേക്കണേ? സഹയജ്ഞരായിട്ട് ജീവിക്കൂ, യജ്ഞം ചെയ്ത് നിങ്ങൾ ജീവിക്കൂ. എന്താണ് യജ്ഞത്തിന്? പല അർത്ഥങ്ങളുണ്ട് അല്ലെ? അതില് ഒരർത്ഥം എന്താണ്? മെയിനായിട്ട് പറയണത് എന്താ? സഹകരണം അല്ലേ? നമ്മള് ഈ ഒരു പക്ഷിക്കൂടാണ് ഈ പ്രപഞ്ചം എന്നുള്ളത്. ആ കൂട്ടിലെ പക്ഷികളാണ് നാം ഓരോരുത്തരും. പരസ്പരം സഹകരിച്ച് ജീവിക്കണം. അതാണ്. അപ്പൊ ഇത് വായിക്കുമ്പോ പല ട്യൂണിലൊക്കെ വായിക്കും കേട്ടോ ഈ ഉപനിഷത്ത് മന്ത്രങ്ങള്, ധ്യാനമൊക്കെ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. വായിക്കൂ ഒരാള്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് ഭഗവാൻ എന്ന് പറഞ്ഞാല്? പൂർണ്ണമായിട്ടുള്ള ആളാണ് അല്ലെ? പരിപൂർണനാണ് ഭഗവാൻ. പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ. അതിൽ നിന്ന് എന്ത് പൂർണ്ണമായിട്ട് വേറൊന്ന് നിർമ്മിക്കപ്പെട്ടാല് അതും ആ പരിപൂർണതയിൽ നിന്ന് എടുക്കുന്ന എല്ലാം പൂർണ്ണങ്ങളാണ്. അങ്ങനെ ആ പൂർണ്ണങ്ങൾ നീക്കം ചെയ്താലോ അവശേഷിക്കുന്നതോ അതും പൂർണ്ണം തന്നെയാണ് എന്നാണ്. ഇപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. എന്താ അല്ലേ ഭഗവാന്റെ ആ സർവേശ്വരത്വം നോക്കൂ. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. എല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോ അങ്ങനെ ഓരോന്നും ഭഗവാനിൽ നിന്ന് വരുന്നവയെല്ലാം പരിപൂർണങ്ങൾ തന്നെയാണ്. അങ്ങനെ പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്ന എന്തും സ്വയം പരിപൂർണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. എന്താ അല്ലേ? അപ്പൊ എന്താ പറഞ്ഞത്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ പരിപൂർണനാണ്. അദ്ദേഹത്തിൽ നിന്ന് എന്തൊക്കെ ഉത്ഭവിച്ചിട്ടുണ്ടോ? എന്താ ഉത്ഭവിക്കാത്തത് അല്ലേ? ഈ കാണുന്നതെല്ലാം ഭഗവാനിൽ നിന്ന് വന്നതാണ്. അവയെല്ലാം പൂർണ്ണങ്ങളാണ് എന്നാണ്. അപ്പോ അങ്ങനെ ഭഗവാനിൽ നിന്ന് സമ്പൂർണനായിട്ടുള്ള ആ ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങളെ ഉണ്ടായാലും ഉത്ഭവിച്ചാലും പിന്നെയും അവശേഷിക്കുന്നത് എന്താണ്? പരിപൂർണമാണ് അല്ലേ? സമ്പൂർണനായിട്ട് തന്നെ ആ ഭഗവാൻ അവിടെ ശേഷിച്ചിട്ടുണ്ടാവും. പരിപൂർണ സത്ത, നിരപേക്ഷ സത്യം എന്നത് പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ്. നിരാകാര ബ്രഹ്മത്തെയോ പരമാത്മാവിനെയോ സാക്ഷാത്കരിക്കുക എന്നത് പരിപൂർണ സത്ത ഭാഗികമായി മാത്രം സാക്ഷാത്കരിക്കലാണ്.
മൂന്ന് തരം സാക്ഷാത്കാരം നമുക്കറിയാം: ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അപ്പോ ഭക്തരൊക്കെ ബ്രഹ്മവും പരമാത്മാവിനെ അല്ല സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെ? ഭഗവാനെ ആണ്, ഭഗവാനായിട്ടാണ് ആ നിരപേക്ഷ തത്വത്തിനെ സാക്ഷാത്കരിക്കാൻ ഭക്തരാഗ്രഹിക്കുന്നത്. നിരാകാര ബ്രഹ്മ സാക്ഷാത്കാരം എന്നത് അവിടുത്തെ സദ്ഭാവത്തിന്റെ അഥവാ സനാതനത്വത്തിന്റെ സാക്ഷാത്കാരം മാത്രമേ ആകുന്നുള്ളൂ. പരമാത്മ സാക്ഷാത്കാരോ സത്ത്, ചിത്ത് എന്നീ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന അവിടുത്തെ അനശ്വരതയും പൂർണ്ണജ്ഞാനവും. എന്നാലോ പരമദിവ്യോത്തമ പുരുഷൻ അല്ലെങ്കിൽ ഭഗവാൻ എന്ന് പറഞ്ഞാല് സച്ചിദാനന്ദമാണ്, അല്ലെ? സത്ത്, ചിത്ത്, ആനന്ദം എന്നീ അവിടുത്തെ എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയും സാക്ഷാത്കാരമാണ്. ഒരാൾ പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോൾ അയാൾ നിരപേക്ഷ സത്യത്തിന്റെ ഈ ഭാവങ്ങളൊക്കെ പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്നു, അല്ലെ? അപ്പൊ നമ്മളൊക്കെ അതാണ് ഭഗവാനെ ആ ത്രിഭംഗ ശ്യാമ സുന്ദര രൂപത്തില് കാണാനും ആരാധിക്കാനുമാണ്, അല്ലെ, ഭക്തർക്ക് താല്പര്യം ഉണ്ടാവുക. ഒരാൾ പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോൾ അയാൾ നിരപേക്ഷ സത്യത്തിന്റെ ഈ ഭാവങ്ങളൊക്കെ പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്നു. അപ്പോ ആത്മീയ ശക്തി ഏത് ഘട്ടത്തിലാണ് ഗ്രഹിക്കുന്നത് എന്നാണ്. സച്ചിത ആനന്ദമാണ്. അത് നേടിക്കഴിഞ്ഞാല്, സാക്ഷാത്കാരം കിട്ടിക്കഴിഞ്ഞാ സത്തും ചിത്തും ആനന്ദമാണ്, നിത്യ ആനന്ദമാണ് പിന്നെ നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ വിഗ്രഹ എന്നാൽ രൂപം എന്നാണ് ഒരു വിഗ്രഹം എന്ന് വെച്ചാൽ. അങ്ങനെ പൂർണ്ണ സത്ത രൂപരഹിതമല്ല. അവിടുന്ന് രൂപരഹിതനായിരുന്നുവെങ്കിൽ, അഥവാ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ അവിടുന്ന് പൂർണ്ണനാകാനിടയില്ല. അതാണ് ഈശോപനിഷത്തിൽ പറഞ്ഞു തരുന്നത്, അല്ലെ? പൂർണ്ണമത പൂർണ്ണമിതം. ഭഗവാൻ പരിപൂർണനാണ്. അപ്പോ അത് ഒരു വെളിച്ചമല്ല, അല്ലെ, ബ്രഹ്മമല്ല. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ പ്രാതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നുണ്ടാകുന്ന എന്തും സ്വയം പരിപൂർണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. 3 ഭാവങ്ങളിൽ പൂർണ്ണത എന്ന ആശയം പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷൻ സച്ചിദാനന്ദ വിഗ്രഹനാണ്. നിരാകാര ബ്രഹ്മ സാക്ഷാത്കാരം എന്നത് അവിടുത്തെ സൽഭാവത്തിന്റെ അഥവാ സനാതനത്വത്തിന്റെ സാക്ഷാത്കാരം മാത്രമേ ആവുന്നുള്ളൂ. പരമാത്മ സാക്ഷാത്കാരം ആവട്ടെ സത്ത്, ചിത്ത് എന്നീ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന അവിടുത്തെ അനശ്വരതയും പൂർണ്ണജ്ഞാനവും. എന്നാൽ പരമദിവ്യോത്തമ പുരുഷൻ അഥവാ ഭഗവാൻ സത്ത്, ചിത്ത്, ആനന്ദം എന്നീ അവിടുത്തെ എല്ലാ അതീന്ദ്രിയ ഗുണങ്ങളുടെയും സാക്ഷാത്കാരമാണ്. എത്ര നന്നായിട്ടാണ്, അല്ലെ? സിമ്പിളായിട്ടാണ് പ്രഭുപാദര് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ഈ മന്ത്രങ്ങളായാലും ധ്യാനം ആയാലും ഒക്കെ സാധാരണക്കാരായ നമുക്ക് ഗ്രഹിക്കാനൊക്കെ വളരെ പ്രയാസമായിരിക്കും. ഇതിപ്പോ വളരെ സിംപ്ലിഫൈ ചെയ്തിട്ടാണ് പ്രഭുപാദ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പരിപൂർണ സത്തയ്ക്ക്, പരമപുരുഷന് അനന്ത ശക്തികളുണ്ട്. അവയൊക്കെയും തന്നെ അവിടുത്തെ പോലെ തന്നെ പൂർണ്ണങ്ങളുമാണ്. അത്തരത്തിൽ ഈ പ്രാതിഭാസിക ലോകം സ്വയം സമ്പൂർണമാണ്. ഈ പ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിനും നിലനിൽപ്പിനും വേണ്ടിയുള്ള സകലതും ഉൽപ്പാദിപ്പിക്കപ്പെടാൻ ആവശ്യമായിട്ടുള്ള 24 മൂലകങ്ങളുടെ ആവിർഭാവം കൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചം സുസജ്ജമാക്കിയിട്ടാണ്, അല്ലെ, ഭഗവാൻ വെച്ചിരിക്കുന്നത്. പ്രപഞ്ചത്തിലെ മറ്റൊരു ഏകകവും നിലനിൽപ്പിനു വേണ്ടി അധികം ശ്രമം നടത്തേണ്ടതില്ല. പ്രപഞ്ചം സ്വന്തം സമയരേഖയുടെ അടിസ്ഥാനത്തിൽ വർത്തിക്കുന്നു. ഇത് പൂർണ്ണ സത്തയുടെ ശക്തി വിശേഷം കൊണ്ടാണ് നിശ്ചിതമായിരിക്കുന്നത്. അപ്പോ നമ്മള് 10ാം അധ്യായത്തിലെ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ടല്ലേ, ഭഗവാന്റെ ആ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് നിലനിർത്തുന്നത് ഭഗവാന്റെ ആ തേജസ്സിന്റെ, ഭഗവാന്റെ ഓജസ്സിന്റെ ചെറിയൊരു അംശം കൊണ്ട് മാത്രമാണ്, അല്ലെ? അപ്പൊ ഭഗവാന്റെ ശക്തി അചിന്ത്യമാണ്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോ പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി സൂക്ഷ്മങ്ങളായ പൂർണ്ണ അംശങ്ങൾക്ക് അഥവാ ജീവസത്തകൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. പൂർണ്ണ സത്തയെ പറ്റിയുള്ള അജ്ഞതയാണ് എല്ലാത്തരം അപൂർണതാ ബോധത്തിനും കാരണം. നമ്മൾ ഒക്കെ അപൂർണരാണ് എന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കേണ്ടതില്ല. അജ്ഞത കൊണ്ടാണ് നമുക്ക് അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ. അപ്പോ പൂർണ്ണ സത്ത, ഇപ്പൊ ഭൗതിക ലോകമാണ് അതിനുദാഹരണമായിട്ട് പറയാം, നമുക്ക് കാണിക്കാൻ പറ്റുക.
അപ്പൊ ജീവസത്തകള് അവിടെയാണ് ഉള്ളത് അല്ലെ, മനുഷ്യരും മറ്റ് ജീവജാലങ്ങളും ഒക്കെ അടങ്ങുന്ന. ഇപ്പൊ പൂർണ്ണ സത്തയെ പറ്റിയുള്ള അജ്ഞതയാണ് കാര്യങ്ങളൊക്കെ അപൂർണമായിട്ട് കാണാനുള്ള കാരണം എന്ന് ഇവിടെ പറയാണ്. മനുഷ്യജന്മം ജീവസത്തയുടെ പൂർണ്ണ ബോധത്തിലുള്ള ആവിഷ്കാരമാണ്. ജനന മരണ ചക്രത്തിൽ 84 ലക്ഷം ജീവയോനികൾ പിന്നിട്ടതിന് ശേഷമാണ് മനുഷ്യജന്മം ലഭിക്കുന്നത്. പൂർണ്ണബോധത്തിൽ അനുഗ്രഹീതമായ ഈ മനുഷ്യജന്മത്തിൽ ജീവസത്ത തന്റെ പൂർണ്ണത അഥവാ പരിപൂർണ സത്തയുമായുള്ള തന്റെ ശാശ്വത ബന്ധം സാക്ഷാത്കരിക്കാത്ത പക്ഷം അവൻ പരിപൂർണതയെ സാക്ഷാത്കരിക്കുന്നതിനുള്ള തന്റെ അവസരം നഷ്ടപ്പെടുത്തുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മുടെ മൂലസ്വരൂപം ഭഗവത് ദാസത്വമാണ് അല്ലെ, ആശ്രിതത്വമാണ് ഭഗവാനോട്. അപ്പൊ നമ്മള് ഭഗവാനെ അറിയാൻ ശ്രമിക്കണം. നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി പ്രകൃതിയിൽ എല്ലാവിധ ക്രമീകരണങ്ങളും ഉണ്ടെന്ന് അറിയാത്തത് കാരണം നാം ഇന്ദ്രിയ സുഖാസ്വാദനത്തിന്റെ പരിപൂർണത എന്ന് വിളിക്കപ്പെടുന്ന ജീവിതത്തിന് വേണ്ടി പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നു. അപ്പൊ നമ്മളൊക്കെ അറിഞ്ഞുകൂടാ, അജ്ഞത കൊണ്ടാണ് അല്ലെ. ഇവിടെ ഈ ഓരോ ജീവിയുടെയും നിലനിൽപ്പിന് വേണ്ടത് എല്ലാ ക്രമീകരണങ്ങളും ഭഗവാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ സ്ക്രീനിൽ ഒന്നും കാണുന്നില്ല. എന്താ? സോറി. പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോൾ അയാൾ നിരപേക്ഷ സത്യത്തിന്റെ ഈ ഭാവങ്ങളൊക്കെ പൂർണ്ണമായി സാക്ഷാത്കരിക്കുന്നു. വിഗ്രഹ എന്നാൽ രൂപം. അങ്ങനെ പൂർണ്ണ സത്ത രൂപരഹിതമല്ല. വീണ്ടും വീണ്ടും പറഞ്ഞു തരികയാണ് അല്ലെ. ഭഗവാൻ നിർവ്യക്തി അല്ല, വ്യക്തി രൂപമാണ് ഭഗവാൻ ഉള്ളത് എന്ന് പറഞ്ഞു തരാണ്. പൂർണ്ണ സത്ത രൂപരഹിതം അല്ല എന്ന്, രൂപമില്ലാത്ത ആളല്ല. ഇത് ഏത് ഡീറ്റിയാ പറയാൻ പറ്റുമോ? രാധാരമൺലാല അല്ലേ, വൃന്ദാവൻ. കൃഷ്ണനില്ലാത്ത പ്രപഞ്ചം അപൂർണമാണ്. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കൃഷ്ണൻ നമുക്ക് ഒരു സമ്പൂർണ്ണ ക്രമീകരണം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ പഠിച്ചു അല്ലേ. എന്താ ചെയ്യണ്ടേ? ഭഗവത് സേവനം നടത്തിയിട്ട് ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം നേടിയിട്ട് ഭഗവത് ധാമത്തിലേക്ക് ചെല്ലാൻ നമുക്ക് സാധിക്കണം അല്ലേ. അതാണ് നമ്മുടെ ലക്ഷ്യവും. പൂർണ്ണസത്ത രൂപരഹിതം അല്ല. പരമപുരുഷന്റെ ബാഹ്യശക്തി എന്ന നിലയിൽ അവന്റെ എല്ലാ ശക്തികളും പൂർണ്ണമാണ് കണക്കാക്കപ്പെടുന്നു. ഈ പ്രതിഭാസ ലോകവും സ്വയം സമ്പൂർണമാണ് അല്ലെ. ഈ ഭൗതികത സമ്പൂർണമാണ്. ഇപ്പോ നോക്കൂ, ഓരോ ജീവികളുടെയും നിലനിൽപ്പിന് വേണ്ടുന്ന എല്ലാവിധ ക്രമീകരണങ്ങളും ഈ പ്രകൃതിയില് ചെയ്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നോക്കൂ, ഉദാഹരണമായിട്ട് ആനകൾക്ക് ഒരുപാട് ആഹാരം വേണം അല്ലെ. അതെല്ലാം അവർക്ക്, കാട്ടിലുള്ള ആനകൾക്കൊക്കെ ആരാ തീറ്റിപ്പോറ്റുന്നേ? അവയുടെ ആ വ്യവസ്ഥയെല്ലാം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഓരോ ജീവികൾക്കും. പണ്ടൊക്കെ വൈദിക സംസ്കാരത്തിൽ എങ്ങനെയായിരുന്നു? ഇന്നത്തെ പോലെ അല്ലല്ലോ. അന്നൊക്കെ എന്താണ്, കുറച്ച് ഭൂമി ഉണ്ടാവുക, അതുപോലെ 2 പശുക്കൾ ഉണ്ടാവുക. അപ്പോ ഒരു വലിയ കുടുംബത്തിന്, കുറെ അംഗങ്ങൾ അടങ്ങിയ ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള എല്ലാം അതിൽ നിന്ന് തന്നെ കിട്ടും എന്നാണ്. ഇപ്പോഴതൊക്കെ മാറിയല്ലേ. മാത്സര്യത്തിന്റെ ലോകമായി മാറി. ഇപ്പോ എത്ര പഠിച്ചു, അടുത്ത വീട്ടിലെ കുട്ടി അമേരിക്കയിൽ പോയി എന്ന് പറഞ്ഞാ ഇപ്പുറത്തെ വീട്ടിലെ ആൾക്കും അങ്ങനെ വേണം അല്ലേ. അങ്ങനെ ഒരു മാത്സര്യത്തിന്റെ ലോകാണ്. ഭഗവാനെ അറിയാനോ ഭഗവത് സേവനത്തിനോ ആർക്കും സമയം കിട്ടുന്നില്ല. അങ്ങനെ അവര് ക്ലേശങ്ങളിലേക്ക്, ജനിമൃതികളിൽ നിന്ന് അങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. പിന്നെ ഇന്ദ്രിയ സുഖാസ്വാദനത്തിന്റെ പരിപൂർണത എന്ന് വിളിക്കുന്ന ജീവിതത്തിന് വേണ്ടി ഈ പ്രകൃതിയിലെ വിഭവങ്ങളെയൊക്കെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണ സത്തയുമായി ബന്ധപ്പെടാതെ സ്വതന്ത്രനായി ജീവസത്തയ്ക്ക് ആസ്വദിക്കാൻ കഴിയില്ല അല്ലെ. എത്ര പൂജ്യങ്ങൾ ഉണ്ടെങ്കിലും അതിന് വിലയില്ല. പക്ഷെ അതിന്റെ മുമ്പിൽ ഒരു ഒന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഭഗവാനാണ് ആ ഒന്ന്. ആ ഭഗവാനെ നമ്മൾ ചേർത്ത് നിർത്തണം അല്ലെ. ഭഗവാനെ നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റിൽ വെക്കണം. എന്നാലാണ് എല്ലാ കാര്യങ്ങളും സക്സസ്ഫുൾ ആവുള്ളൂ. അപ്പോ മായയിൽ നിന്നൊക്കെ മായാതീതരാവാം, ഗുണാതീതരാവാനും ഒക്കെ നമുക്ക് സാധിക്കുള്ളൂ. അതാണ് മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത സാക്ഷാത്കരിക്കാൻ കഴിയുന്നത് പൂർണ്ണ സത്തയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമാണ്. ഇവിടെ എന്താ പറയണേ? പരിപൂർണ സത്തയെ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി സൂക്ഷ്മങ്ങളായ പൂർണ്ണാംശങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും നൽകപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പൂർണ്ണ സത്ത രൂപരഹിതമല്ല. അവിടുന്ന് രൂപരഹിതമായിരുന്നുവെങ്കിൽ, അഥവാ അവിടുത്തെ സൃഷ്ടിയേക്കാൾ ഏതെങ്കിലും വിധത്തിൽ കുറവുള്ളവനെങ്കിൽ അവിടുന്ന് പൂർണ്ണനാകാനിടയില്ല.
പൂർണ്ണ സത്ത എന്നത് ആന്തരികമായും ബാഹ്യമായും സകലതും ഉൾക്കൊള്ളുന്നതും നമ്മുടെ ഭാവനയ്ക്കൊക്കെ അതീതവും ആവണം. മറിച്ചായാൽ അത് പൂർണ്ണമല്ല. ജീവാത്മാവ് തന്റെ പൂർണ്ണതയെ എങ്ങനെ തിരിച്ചറിയും? ശരീരത്തിന്റെ ഭാഗമായ കരങ്ങൾ ശരീരത്തോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് ഒരു പൂർണ്ണ ഏകാകമായി വർത്തിക്കുന്നത്. അത് ശരീരത്തിൽ നിന്ന് അറ്റുപോയാല് പ്രവർത്തനരഹിതമായി. അതുപോലെ ഭഗവാനിൽ നിന്ന് അകന്നു പോകുന്ന നമ്മൾക്ക് പിന്നെ യാതൊരു കഴിവുമില്ലാത്ത പോലെ ആവും. അതുപോലെ ജീവസത്ത പൂർണ്ണസത്തയുടെ ഭാഗവും അംശവുമായതിനാൽ പൂർണ്ണമാകുന്നു. പൂർണ്ണസത്തയുടെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമേ മനുഷ്യ ജീവിതത്തിന്റെ പൂർണ്ണത സാക്ഷാത്കരിക്കാനാവൂ. എന്തുകൊണ്ടാണ് കാര്യങ്ങൾ പൂർണ്ണമാകാത്തത്? പൂർണ്ണസത്തയെ പറ്റിയുള്ള അജ്ഞത. അതാണ് എല്ലാത്തരം അപൂർണതാബോധത്തിനും കാരണം. ജീവജാലങ്ങൾക്ക് ഇന്ദ്രിയ സുഖം പൂർണ്ണ സത്തയുമായി പൊരുത്തപ്പെടാതെ ആസ്വദിക്കാൻ കഴിയില്ല. ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ വഴിതെറ്റിക്കുന്ന ജീവിതമാണ് മായ. പരമാത്മാവിന്റെ സത് ചിത്ത് ആനന്ദ ശക്തി ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ഏത് ഘട്ടത്തിലാണ് ലഭിക്കുന്നത്? ആരാ പറയാ? ഏത് ഘട്ടത്തിലാണ് ഗ്രഹിക്കുന്നത്? ഒരാൾ പരമപുരുഷനെ സാക്ഷാത്കരിക്കുമ്പോ അല്ലെ, ഭഗവാൻ എന്നുള്ള ആ നിരപേക്ഷ സത്യത്തിന്റെ ഭാവങ്ങളെ പൂർണ്ണമായിട്ട് സാക്ഷാത്കരിക്കുക. അപ്പോഴാണ് ആ സത് ചിത്ത് ആനന്ദ ശക്തി ആ ഘട്ടത്തിലേക്ക് എത്തുന്നത്. ഹരേ കൃഷ്ണ. വിശദീകരിക്കുക പൂർണ്ണസത്ത എങ്ങനെയെന്ന്. രൂപരഹിതമല്ലാത്തത് ആണോ? പൂർണ്ണസത്ത രൂപരഹിതം അല്ലാത്തതല്ലേ? രൂപരഹിതം അല്ലാത്തത്. അപ്പൊ രൂപം ഉള്ളതാണ് എന്നല്ലേ ഇതിന്റെ അർത്ഥം? രൂപമുള്ളതാണ്. എല്ലാം ഒരു പൂർണ്ണ അംശമായി സൃഷ്ടിക്കുന്നത്. അതിന് ഉദാഹരണങ്ങൾ ഏതാണ് നൽകാൻ പറ്റുക? ഉദാഹരണമായിട്ട് ഭൗതിക ലോകം തന്നെയാണ് അല്ലെ? ജീവസത്തകള് പരിപൂർണരാണ് അവര്. പക്ഷെ അവര് ഈ പ്രകൃതിയെ ചൂഷണം ചെയ്യാനുള്ള ആ തത്രപ്പാടില് അവര് പരിപൂർണരാണെന്ന് അറിയുന്നേ ഇല്ല. ക്ലേശങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അവര്. പക്ഷെ അവര് പരിപൂർണരാണ് ഭഗവത് അംശമായത് കൊണ്ട് തന്നെ. ഭഗവാനിൽ നിന്ന് ഉണ്ടാവുന്നതെല്ലാം പരിപൂർണങ്ങളാണ് എന്ന് നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ ഭൗതിക ജീവിതം ഒരു ഡാഷ് ആണ്. എന്താണ് ഇന്ദ്രിയ ആസ്വാദനത്തിന്റെ ഭൗതിക ജീവിതം? ഒരു മായയാണ്. മായയാണ്. അതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഈശോപനിഷത്ത്. ഹരേ കൃഷ്ണ മാതാജി. പറയും. അതിന്റെ തൊട്ട് മുകളിലുള്ള ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞില്ലല്ലോ നമ്മള്. അയ്യോ, മൂന്നാമത്തേന്റെ. കാര്യങ്ങൾ അപൂർണമായി കാണാനുള്ള കാരണം എന്താണ്? പൂർണ്ണത്തെ പറ്റിയുള്ള അജ്ഞതയാണ് കാര്യങ്ങൾ അപൂർണമായി കാണാനുള്ള കാരണം കേട്ടോ. അതാണ് അതിന്റെ ആൻസർ. എന്താണ് കാരണം? പൂർണ്ണ സത്തയെ പറ്റിയുള്ള അജ്ഞത, അറിവില്ലായ്മയാണ്. അജ്ഞത. പൂർണ്ണ സത്തയെ പറ്റിയിട്ടുള്ള അജ്ഞത കൊണ്ടാണ് കാര്യങ്ങള് അപൂർണമായി കാണുന്നത്. ഓക്കെ, ശരിയല്ലേ? എല്ലാം മനസ്സിലായോ? അടുത്തതിലേക്ക് പോകട്ടെ. ഹരേ കൃഷ്ണ. മന്ത്രം 1. 1 മുതൽ 3 വരെയുള്ള മന്ത്രങ്ങൾ ഉണ്ടല്ലോ, അത് ഭഗവാനുമായിട്ട് ഐക്യത്തോടെ ജീവിക്കേണ്ടതിനെ പറഞ്ഞു തരികയാണ്. മന്ത്രം 1 എല്ലാം ഈശ്വരന്റേതാണ് എന്നാണ് 1-ൽ പറയുന്നത്. മന്ത്രം 2-ലാണെങ്കിലോ അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നത് എല്ലാവർക്കും എങ്ങനെ പ്രയോജനം ചെയ്യുന്നു എന്നാണ്. എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ആ ബോധത്തോട് കൂടിയിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നവർക്ക് എന്താണ് പ്രയോജനം ഉണ്ടാവുക? 2-ാമത്തെ മന്ത്രം പറഞ്ഞു തരും. 3-ാമത്തെ മന്ത്രത്തിലോ പൊരുത്തപ്പെടാതെ ജീവിക്കുന്നത് എങ്ങനെ ദോഷം ചെയ്യും എന്നാണ് പറഞ്ഞു തരുന്നത്. അതാണ് 3 മന്ത്രങ്ങൾ ഇനി വരാൻ പോകുന്നത്. ഇപ്പോ ഭഗവാന് 2 ശക്തികളുണ്ട്, 2 പ്രകൃതികള്. പരാപ്രകൃതി, അപരാപ്രകൃതി. അതൊക്കെ നമ്മൾ ഇപ്പോ ഇവിടെ കാണും. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഈശാവാസ്യമിദം സർവം യത്കിം ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീതാ മാ കൃത കസ്യ സ്വിദ്ധനം. മന്ത്രം 1 ഏറ്റവും ധന്യമായിട്ടുള്ള മന്ത്രാണ് ഇത്. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ ഇതൊരു ആരെങ്കിലും വായിക്കൂ ഇതൊന്ന്? വായിക്കൂ.
ഹരേ കൃഷ്ണ. ആസ്യമിദം സർവം യഥേന. വായിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. വായിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീത മാഗൃതാ കസ്യ സിദ്ധനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഈ പ്രപഞ്ചത്തിനകത്തുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. ഈശാവാസ്യം ഇതം സർവം, എല്ലാം ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. ഈ കാണുന്നത് എല്ലാം സർവം. യത്കിഞ്ച ജഗത്യാം ജഗത്ത്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള ഈ എല്ലാം നിയന്ത്രിക്കപ്പെടുന്നതും ഈ ഭഗവാനാൽ തന്നെയാണ്. അപ്പോ തേന ത്യക്തേന ഭുഞ്ജീത, അനുഭവിക്കുക. എന്താ തനിക്കായിട്ട് നീക്കി വെച്ചിട്ടുള്ളത് അത് മാത്രമേ അനുഭവിക്കാൻ പാടുള്ളൂ. മാ ഹൃദ, മാ എന്ന് പറഞ്ഞാൽ അരുത്, ഹൃദ തട്ടിയെടുക്കരുത് എന്നാണ് പറയണേ. കസ്യ സ്വിത് ധനം, മറ്റുള്ളവരുടെ ധനം മാ ഹൃദ, എടുക്കരുത് എന്നാണ്, ആഗ്രഹിക്കരുത് എന്നാണ്. അപ്പൊ പ്രപഞ്ചത്തിനകത്തുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. എത്ര ധന്യമായിട്ടുള്ള ഒരു തത്വമാണ് ഇവിടെ പറയുന്നത് അല്ലെ. വൈദിക ജ്ഞാനം എന്ന് പറഞ്ഞാല് കുറ്റമറ്റതാണ്. കാരണം അത് ഭഗവാനിൽ നിന്ന് ആരംഭിച്ചു. പറഞ്ഞു, അവതാരികയിൽ നമ്മൾ കണ്ടു. ശരിയായ ആത്മീയ ഗുരു ശിഷ്യ പരമ്പരകളിലൂടെ കൈവന്നിട്ടുള്ളതാണ് വൈദിക വിജ്ഞാനം. ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകയാൽ അതിന്റെ ഉറവിടം അപൗരുഷേയം അത്രേ. അപൗരുഷേയം എന്നുള്ള ഒരു വാക്ക് ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോ അപൗരുഷേയം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടത്. അതാണ് ആ വൈദിക വിജ്ഞാനം ഉണ്ടല്ലോ, അത് ഭൗതികമല്ല, അത് ആത്മീയ ജ്ഞാനമാണ്. അത് ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകയാല് അതിന്റെ ഉറവിടം അപൗരുഷേയം ആണ്. വൈദിക ജ്ഞാനം ഒരു സാധാരണ വ്യക്തിയാൽ നൽകപ്പെട്ടതല്ല. ഭൗതിക ലോകത്തിലെ ജീവസത്തകൾക്ക് 4 ന്യൂനതകളുണ്ട്. അതൊക്കെ നമുക്കറിയാം. ഈ 4 ന്യൂനതകള് പരിമിതപ്പെട്ട് ഇരിക്കുകയാണ് ഈ 4 ന്യൂനതകൾ കൊണ്ട്. അങ്ങനെയുള്ള ആ ജീവസത്തയ്ക്ക് പരിപൂർണമായ അറിവ് നൽകാൻ സാധിക്കില്ല. വേദങ്ങൾ അങ്ങനെ ന്യൂനതയുള്ള വ്യക്തികളാല് നിർമ്മിക്കപ്പെട്ടതല്ല, ഭഗവാൻ നേരിട്ട് തന്നതാണ് അല്ലെ. വേദവിജ്ഞാനം തുടക്കത്തിൽ ഭഗവാനാൽ ബ്രഹ്മദേവന്റെ ഹൃദയത്തിൽ നൽകപ്പെട്ടതാണ്. ആദ്യത്തെ ജീവസൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് പ്രസ്തുത അറിവ് സ്വന്തം പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നു കൊടുത്തു. അവരാകട്ടെ അത് പിൻതലമുറയ്ക്കും കൈമാറി. അപ്പൊ ഈശ്വരൻ പരിപൂർണനാണ്, ന്യൂനതയില്ലാത്ത ആളാണ്. അപ്പോ ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഈ ഭൗതിക പ്രകൃതിയുടെ ഈ നിയമങ്ങൾക്ക് വശംവദനാകാനുള്ള സാധ്യത ശരിക്കും നമ്മൾക്കില്ല അല്ലെ, ജീവസത്തകള്. അപ്പൊ ജീവനുള്ളതും ഇല്ലാത്തതുമായ എല്ലാം പ്രകൃതി നിയമങ്ങളാലും അന്തിമമായി ഈശ്വര ശക്തിയാലും തന്നെ നിയന്ത്രിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഈ നമ്മൾ പറഞ്ഞു ഈശോപനിഷത്ത് യജുർവേദത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളുടെയും ഉടമസ്ഥതയെ സംബന്ധിച്ച വിവരങ്ങളാണ് ഇപ്പൊ ഈ ഈശോപനിഷത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. പരാപ്രകൃതിയെയും അപരാപ്രകൃതിയെയും ചർച്ച ചെയ്യപ്പെടുന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 7 4 5 7-ാം അധ്യായത്തില് ഈ വസ്തുത സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭൗതിക മൂലകങ്ങളായിട്ടുള്ള ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ഭിന്ന പ്രകൃതി അഷ്ടധ എന്നുള്ള ശ്ലോകം ഓർക്കണം. എന്നിവയെല്ലാം ഭഗവാന്റെ അധംശക്തി, ഭൗതിക ശക്തി അപരാപ്രകൃതിയാണ്. എന്നാലോ ജീവസത്തകള് അത് ഉത്കൃഷ്ട ശക്തിയാണ് അല്ലെ, പരാപ്രകൃതി. ഈ 2 ശക്തികളും ഭഗവാനിൽ നിന്ന് ഉദ്ഭൂതമായത് തന്നെയാണ്. പരാപ്രകൃതിയുടെയോ അപരാപ്രകൃതിയുടേതോ അല്ലാത്തതായി പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. ആകയാൽ സർവ്വതിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. പരമോന്നത സത്തയെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. ചേതനവും അചേതനവുമായ വസ്തുക്കളെല്ലാം അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഉപമിക്കപ്പെടുകയും ചെയ്യുന്നു.
അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. സകലതിന്റെയും നിയന്താവും രക്ഷകനും നിർദ്ദേശകനുമായി വർത്തിക്കുന്നു. കൃഷ്ണനിൽ നിന്ന് വേർപിരിയുമ്പോൾ നാം നശിക്കുന്നു. ഇതുപോലെയാണ് അല്ലെ, ഈ തീയിൽ നിന്ന് ഈ തീപ്പൊരികള് മുകളിലോട്ട് ഇങ്ങനെ പറക്കും. അത് തീയിൽ നിന്ന് അകന്നു പോകുമ്പോൾ അത് പിന്നെ ആ തീയിന്റെ ഗുണങ്ങള് ചൂടോ വെളിച്ചമോ ഇല്ലാത്തതായി ചാരമായിട്ട് മാറുന്നു. അതുപോലെയാണ് നമ്മള് ആ ഭഗവാന്റെ ആ കൺട്രോളിൽ വിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ യാതൊരു കഴിവും ഉണ്ടാവില്ല എന്നാണ്, നമ്മൾ നശിച്ചു പോണു എന്നാണ്. അതിനാൽ ഈശ്വരനല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവനുണ്ടാവണം. പരമോന്നത സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവതം ഒരു പരിപൂർണ വ്യക്തിയാണ്. തന്റെ വൈവിധ്യമാർന്ന ശക്തി വിശേഷം കൊണ്ട് അവിടത്തേക്ക് സകലതിനെയും ക്രമവൽക്കരിക്കുന്നതിന് ആവശ്യമായ പൂർണ്ണവും പരിശുദ്ധവുമായ ബുദ്ധിശക്തിയുണ്ട്. പരമോന്നത സത്തയെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. ചേതനവും അചേതനവുമായ വസ്തുക്കളെല്ലാം അഗ്നിയുടെ ചൂടിനോടും പ്രകാശത്തോടും ഉപമിക്കപ്പെടുകയും ചെയ്യുന്നു. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജത്തെ വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. ഒരു ഉദാഹരണം പറഞ്ഞത് അതാണ് അല്ലെ. അഗ്നി എന്താ ചെയ്യണേ? ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തില് ഊർജത്തെ വിതരണം ചെയ്യുക. അതുപോലെയാണ് ഭഗവാന്റെ ശക്തികളാല് വ്യത്യസ്ത രീതികളില് പ്രദർശിപ്പിക്കുന്നുണ്ട് ഈ പ്രപഞ്ചത്തിലാകെ. നമ്മൾ വിഭൂതി യോഗത്തിലൊക്കെ നമ്മൾ കണ്ടു അല്ലെ, ഭഗവാന്റെ വിഭൂതികള്. അപ്പൊ അവിടുന്ന് അത്തരത്തിൽ സകലതിന്റെയും നിയന്താവും രക്ഷകനും നിർദ്ദേശകനുമായി വർത്തിക്കുന്നു. അവിടുന്ന് വൈവിധ്യങ്ങളായ ശക്തികളുടെ ഉറവിടമാണ്. അവിടുന്ന് അചിന്ത്യമായ ഐശ്വര്യം, ശക്തി, കീർത്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാണ്. അതിനാൽ ഈശ്വരനല്ലാതെ മറ്റൊരാളും ഒരു വസ്തുവിന്റെയും ഉടമസ്ഥനല്ല എന്നറിയാനുള്ള ആ ബുദ്ധിശക്തി ഒരുവനുണ്ടാവണം. ഒരുവൻ തനിക്കായി ഈശ്വരൻ നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ സ്വീകരിക്കാവൂ. ഉദാഹരണമായിട്ട് എന്താ പറയണേ? പശു നമുക്ക് പാല് തരുന്നുണ്ട്. പാല് പശു സ്വയം കുടിക്കാറില്ല. പുല്ലും ധാന്യവും ഒക്കെ കഴിക്കും. പാലാണെങ്കിലോ മാനവ സമൂഹത്തിന് ഭക്ഷണമാ എന്നുള്ള നിലയില് നൽകുകയാണ് ചെയ്യുന്നത്. ഈശ്വരന്റെ ക്രമീകരണവും ഇത്തരത്തിലുള്ളതാണ്. അവിടുന്ന് നമുക്കായിട്ട് ദയാപുരസരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണ്. അവയുടെയെല്ലാം യഥാർത്ഥ ഉടമസ്ഥൻ ആരാണെന്ന ബോധം നമുക്ക് സദാസമയവും ഉണ്ടാവേണ്ടതാണ്. നമുക്ക് ഈ വായു, അതുപോലെ ഇന്നലെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു അല്ലെ, ഈ സൂര്യൻ, വായു, അഗ്നി, ഇവരൊക്കെ ഒരു നാള് സ്ട്രൈക്ക് എടുത്താലേ എന്താവും നമ്മുടെ സ്ഥിതി അല്ലെ? അവരൊക്കെ ആ പരസ്പര സഹകരണത്തോടെ സഹയജ്ഞ അങ്ങനെ ജീവിക്കുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിന്നു പോകുന്നത്. ഒരു വീട്, മരം, മണ്ണ്, അതുപോലെ ഇരുമ്പ്, സിമന്റ് ഒക്കെ പല വസ്തുക്കളും ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. അപ്പൊ ഈശോപനിഷത്തിന്റെ രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പദാർത്ഥങ്ങൾ ഏതെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമോ സ്വയം? അല്ല അല്ലെ, നമ്മളല്ല ഇതൊന്നും ഉണ്ടാക്കുന്നത്. അപ്പോ നമ്മുടെ ഒന്നും പരിശ്രമത്തിലൂടെ ഇതുണ്ടാക്കാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഇതൊക്കെ സംഘടിപ്പിച്ചിട്ട് ആ ഒരു വീട് എന്നുള്ള രൂപത്തിലേക്ക് മാറ്റി തീർക്കാൻ സാധിക്കും. അപ്പൊ കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ വയ്യ. എന്റെ വീട് എന്നാ നമ്മൾ പറയാ അല്ലെ. പക്ഷെ യഥാർത്ഥത്തിൽ നമുക്ക് അത് പറയാനുള്ള അർഹതയില്ല എന്നുള്ളതാണ്. എല്ലാം ഭഗവാനാൽ നൽകപ്പെട്ട വസ്തുക്കൾ ഉപയോഗിച്ചാണ് നമ്മൾ പണിയുന്നത്. ഓരോരുത്തരുടെ വിഹിതം, എല്ലാവർക്കും വ്യത്യസ്ത വിഹിതമുണ്ട്. ഉദാഹരണം, പശുപാല് നൽകുന്നു, അവൾ ആ പാൽ സ്വയം കുടിക്കുന്നില്ല. അവൾ പുല്ലും ധാന്യവും ആഹരിക്കുന്നു. പാലാണെങ്കിൽ മാനവ സമൂഹത്തിന് ഭക്ഷണം എന്ന നിലയിൽ നൽകുകയും ചെയ്യുന്നു. ഉദാഹരണം 2 എന്താണ്? ഒരു പുലി അരിയോ ഗോതമ്പോ പശുവിൻ പാലോ ഭക്ഷിക്കുന്നില്ല. കാരണം അതിന് നിർദ്ദേശിക്കപ്പെട്ട ഭക്ഷണം പച്ച മാംസത്തിന്റെ രൂപത്തിലാണ്. അതാണ് മറ്റൊരു ഉദാഹരണം പറയുന്നത്. പട്ടികൾക്കും പൂച്ചകൾക്കും ഉപദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധ്യമല്ല അല്ലെ. ആചാര്യന്മാരിലൂടെ മനുഷ്യവർഗത്തിന് ഈശ്വര സന്ദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധിക്കും. വൈദിക സന്ദേശം ഉൾക്കൊള്ളുകയും ഭൗതിക വസ്തുക്കൾക്ക് വേണ്ടി കലഹിക്കാതിരിക്കുകയും വേണം. ഈശ്വര കൃപയാൽ
യാതൊരു സൗകര്യങ്ങൾ ലഭ്യമായിട്ടുണ്ടോ അവയാൽ തന്നെ സന്തുഷ്ടരാകേണ്ടതാണ്. യഥാർത്ഥ ഭക്തര് അതാണ് ചെയ്യുക, അല്ലെ? ഇപ്പോ സുദാമ ഉദാഹരണമായിട്ട് നമുക്ക് എടുക്കുമ്പോ സുദാമ ഒന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അദ്ദേഹം എപ്പോഴും സന്തോഷവാനായിരുന്നു, അല്ലെ? ഭഗവാൻ ഉണ്ട് എന്റെ കൂടെ, പിന്നെ എനിക്ക് എന്ത് വേണം, അല്ലെ? അങ്ങനെയുള്ള ഒരു ചിന്തയായിരുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ ഉടമസ്ഥ അവകാശം അംഗീകരിക്കാത്ത പക്ഷം തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്നവയെല്ലാം അവർ കവർന്നെടുത്തവയാണ്. നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് ചോരനാണ്, അല്ലെ? നമ്മൾ അതൊക്കെ നമ്മൾ എടുക്കുന്നതൊന്നും ഭഗവാൻ ഒരു സമർപ്പണ ബോധത്തോടെ പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കള്ളനാണ് യഥാർത്ഥത്തില്. തൽഫലമായി പ്രകൃതി നിയമത്താലുള്ള ശിക്ഷയ്ക്ക് അവർ വിധേയരായി തീരുന്നു. അങ്ങനെ നമ്മൾ ഭഗവാന്റെ ആണ് എല്ലാ വസ്തുക്കളും എന്ന് ഓർക്കാതെ നമ്മൾ പെരുമാറുമ്പോൾ നമുക്ക് ഓരോരോ ശിക്ഷ ദണ്ഡം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ ആറ്റം ബോംബുകൾ പലരും കൈവശം വെക്കാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് അവര്, അല്ലെ, മുതലാളിത്ത ഭരണാധികാരികളൊക്കെ പരമപുരുഷന്റെ ഉടമാവകാശം അംഗീകരിക്കാത്ത പക്ഷം ഈ അണുബോംബ് തന്നെ രണ്ടു പക്ഷത്തിന്റെയും നാശം വരുത്തും, അല്ലെ? ഭഗവാനാണ് എല്ലാം ത്തിന്റെയും ഉടമ, നിയന്ത്രിതാവ് എന്നൊക്കെ മനസ്സിലാക്കാതെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എങ്കിൽ എല്ലാം നാശം തന്നെയാണ് ഉണ്ടാവുക. സ്വന്തം രക്ഷയെ ലക്ഷ്യമാക്കിയും ലോക സമാധാനത്തിനെ ലക്ഷ്യമാക്കിയും ഇരുവിഭാഗവും ഈശോപനിഷത്തിന്റെ നിർദ്ദേശങ്ങൾ അനുവർത്തിക്കേണ്ടതുണ്ട് എന്നാണ്. ഇപ്പൊ ഈശാവാസ്യ തത്വം ദൈവത്തെ കേന്ദ്രീകരിച്ചുള്ള ആശയമാണ്. ഉദാഹരണം, ഒരു വീട് മണ്ണ്, മരം, കല്ല്, ഇരുമ്പ്, സിമന്റ് തുടങ്ങി മറ്റു പല വസ്തുക്കളും ചേർത്ത് നിർമ്മിക്കുന്നതാണ്. ഈ ശ്രീ ഈശോപനിഷത്തിന്റെ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പദാർത്ഥവും നമുക്ക് സ്വയം നിർമ്മിക്കാൻ സാധ്യമല്ലെന്ന് അറിയാൻ കഴിയും. അവയൊക്കെ സ്വന്തം പരിശ്രമത്തിലൂടെ സംഘടിപ്പിക്കാം, അല്ലെ? എന്നിട്ട് ആവശ്യമായ രൂപത്തിലേക്ക് മാറ്റാം, അത്രേ നമുക്ക് സാധിക്കുള്ളൂ. കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ഒരു വസ്തുവിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ സാധിക്കില്ല എന്നാണ്. ഇതാരാണ് ഈ ഡീറ്റി? ആരാണ്, പറയാൻ പറ്റുമോ? വൃന്ദാവനിലെ കൃഷ്ണ ബൽറാം ഡീറ്റിയാണ്. ഹരേ കൃഷ്ണ. പട്ടികളെയും പൂച്ചകളെയും പോലെ മനുഷ്യവർഗം കലഹിക്കാൻ വേണ്ടിയുള്ളതല്ല. മനുഷ്യജന്മത്തിന്റെ പ്രാധാന്യവും ലക്ഷ്യവും മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ബുദ്ധി ഉണ്ടാവണം. വൈദിക സാഹിത്യം മനുഷ്യർക്ക് വേണ്ടിയുള്ളത് ആണ്, അല്ലാതെ നായകൾക്കും പൂച്ചകൾക്കും വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതല്ല. പൂച്ചകൾക്കും പട്ടികൾക്കും പാപസ്പർശം ഏൽക്കാതെ തന്നെ സ്വന്തം ഭക്ഷണത്തിനു വേണ്ടി ഇതര ജീവികളെ കൊല്ലാവുന്നതാണ്. പക്ഷേ തന്റെ അനിയന്ത്രിതമായ രസനയുടെ സംതൃപ്തിക്ക് വേണ്ടി മനുഷ്യൻ ഒരു ജീവിയെ കൊല്ലുകയാണെങ്കിൽ പ്രകൃതി നിയമം ലംഘിച്ചതിന് അവൻ ഉത്തരവാദിയാകും. തൽഫലമായി അവൻ ശിക്ഷിക്കപ്പെടും. അപ്പോ മനുഷ്യന് ഈ ശാസ്ത്രജ്ഞാനമൊക്കെ വേണം. അജ്ഞത കൊണ്ടാണ് അല്ലേ ഇങ്ങനെ ഹിംസയൊക്കെ ചെയ്യുന്നത്, മാംസഭക്ഷണമൊക്കെ കഴിക്കുന്നത്, അജ്ഞതയാലാണ്. അപ്പോ മൃഗങ്ങൾക്ക് പക്ഷെ അതുകൊണ്ട് പാപമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. മൃഗങ്ങൾക്ക് എന്തൊക്കെ എപ്പോഴൊക്കെ വേണം വേണ്ട എന്നൊക്കെ അവർക്ക് സ്വയമേവ അറിയാം. കാരണം അവരെ വെച്ച് സൃഷ്ടിച്ചപ്പോ തന്നെ അവരുടെ ബ്രെയിനിലൊരു എന്താ പറയാ, ഒരു ചിപ്പ് വെച്ചിട്ടാ വിട്ടിരിക്കണേ, അല്ലേ? നമ്മൾക്കതില്ല. അതുകൊണ്ട് നമുക്ക് ശാസ്ത്രജ്ഞാനം നേടണം, എന്നിട്ട് അതുപോലെ ധാർമ്മികമായിട്ട് ജീവിക്കേണ്ടി വരികയാണ്. പ്രകൃതി നിയമം ലംഘിച്ചതിന് ഉത്തരവാദിയാവും എപ്പോ ഒരു ജീവിയെ കൊല്ലുകയാണെങ്കിൽ. അപ്പൊ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ടും വരും. ഇപ്പോ മനുഷ്യരുടെ ജീവിത നിലവാരം മൃഗങ്ങൾക്ക് ബാധകമാവില്ല. ഒരു പുലി അരിയോ ഗോതമ്പോ പശുവിൻ പാലോ ഒന്നും കഴിക്കില്ല. കാരണം അതിന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഭക്ഷണം പച്ചമാംസത്തിന്റെ രൂപത്തിലുള്ളതാണ്. സസ്യഭുക്കുകളും മാംസഭുക്കുകളുമായിട്ട് നിരവധി മൃഗങ്ങളെയും പക്ഷികളെയും കാണാം. എന്നാൽ അവയൊന്നും ഈശ്വരേച്ഛയാലുള്ള പ്രകൃതി നിയമം ലംഘിക്കുന്നില്ല. മൃഗങ്ങൾ, പക്ഷികൾ, ഇഴജന്തുക്കൾ, അതിലും താഴെയുള്ള മറ്റു ജീവി വർഗങ്ങൾ എന്നിവ പ്രകൃതി നിയമങ്ങൾ കർശനമായി പാലിക്കും. അതിനാൽ അവയ്ക്ക് പാപത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. വൈദിക ശാസനങ്ങൾ അവയ്ക്ക് വേണ്ടി ഉദ്ദേശിച്ചുള്ളതല്ല. മനുഷ്യജന്മം മാത്രമാണ് ചുമതലാബോധത്തോടു കൂടിയിട്ടുള്ളത്. അപ്പോ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം നമുക്കിപ്പൊ കൈവന്നിരിക്കുകയാണ്, അല്ലേ? നമ്മള് ശാസ്ത്രം അറിയണം, എല്ലാ ജ്ഞാനവും നേടണം, ഭഗവാനെ അറിയണം, എന്നിട്ട് ധാർമ്മികമായിട്ട് നമ്മൾ ജീവിക്കണം. പ്രകൃതിയെ ചൂഷണം ചെയ്യരുത്, അല്ലേ?
പ്രകൃതിക്ക് ഒരു ദോഷവും വരുത്താതെ ആ പ്രകൃതി നിയമങ്ങളൊക്കെ കർശനമായി പാലിച്ചുകൊണ്ട് ജീവിക്കണം. അങ്ങനെ വരുമ്പോൾ പാപം നമുക്ക് ഏൽക്കില്ല എന്നാണ്. ഇവിടെ എന്താ പറഞ്ഞത്? പൂച്ചകളെയും പട്ടികളെയും പോലെ കലഹിക്കുന്നത് മനുഷ്യവിഹിതമല്ല. പൂച്ചകളും പട്ടികളും കലഹിക്കുന്നതിനാൽ പാപസ്പർശം ഏൽക്കുന്നില്ല. എന്നാൽ മനുഷ്യന് പാപകർമ്മങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പൊ മൃഗങ്ങളും പക്ഷികളും ഒക്കെ അവരവർക്ക് വേണ്ടത് മാത്രമേ സ്വീകരിക്കുള്ളൂ. ഇപ്പൊ ഒരു ചാക്ക് അരി ഒരു തുറന്ന സ്ഥലത്ത് ഇരിക്കുകയാണ് വിചാരിച്ച, ധാരാളം പക്ഷികൾ വന്നിട്ട് അത് അവർക്ക് ആവശ്യമുള്ളത് കഴിച്ചിട്ട് പോവും അല്ലേ? നേരെ മറിച്ച് മനുഷ്യനാണ് അത് കണ്ടതെങ്കിലോ, അല്ലേ? അപ്പൊ മൃഗങ്ങളുടെ വിഹിതം ഉപയോഗിച്ചാൽ അവനൊരു മൃഗമാകും. പാർട്ടികളുടെ കയ്യിൽ, രണ്ട് പാർട്ടികളുടെ കയ്യിലെ ആറ്റം ബോംബ് നമ്മൾ കണ്ടു. അവര് സ്വയം നശിക്കും അല്ലെ? ഈശ്വരാവബോധത്തോടെ അല്ലാതെ പട്ടികൾക്കും പൂച്ചകൾക്കും ഉപദേശം നൽകാൻ ഈശോപനിഷത്തിന് സാധ്യമല്ല. എന്താണ്? മനുഷ്യജന്മം ചുമതലാബോധത്തോടു കൂടി ജീവിക്കേണ്ടതാണ്. ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂലകാരണം. പ്രകൃതിയെ അനുസരിക്കാതിരിക്കുന്നത് അഥവാ ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുന്നത് മനുഷ്യന് നാശം വരുത്തുന്നു. മറിച്ച് ഗൗരവമുള്ള കർമ്മ നിയമങ്ങൾ അറിയുന്ന, അനാവശ്യമായ ആസക്തിയോ വെറുപ്പോ പുലർത്താത്ത വ്യക്തി തീർച്ചയായും പരമപ്രഭുവാൽ അംഗീകരിക്കപ്പെടുന്നു. ഇപ്രകാരം അയാൾ ശാശ്വത ഭവനമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോവാൻ പ്രാപ്തനാകുന്നു. അപ്പൊ എല്ലാം നമ്മൾ ഭഗവത് സമർപ്പണമായിട്ട് ചെയ്യണം അല്ലേ? വസുധൈവ കുടുംബകം എന്ന് എല്ലാവരും അല്ലേ? ഈ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് നാം എല്ലാവരും എന്നുള്ള ബോധത്തോടു കൂടി വേണം നമ്മൾ ജീവിക്കാന്. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ പഠിച്ചു പരസ്പര സഹകരണത്തെ കുറിച്ച്. നമ്മൾ ഇന്നലെ പഠിച്ചു. പിന്നെ നമ്മൾ യജുർവേദത്തിലെ തന്നെ എത്ര വിശ്വം ഭവതി ഏകനീടം എന്ന് പഠിച്ചു. ഈ പ്രപഞ്ചം തന്നെ ഒരു പക്ഷിക്കൂടാണ്. ഈ കൂട്ടിൽ താമസിക്കുന്ന പക്ഷികളൊക്കെ പരസ്പരം സഹകരിച്ച് യോജിച്ച് ജീവിക്കണം അല്ലേ? യജ്ഞമാണ് ജീവിതം. അതുപോലെ വേണം നമ്മൾ ജീവിക്കാൻ എന്നൊക്കെ നമ്മൾ ഇന്നലെ പഠിച്ചു. ഇപ്പോ മനുഷ്യരാണ് സ്വാർത്ഥരായിട്ട് തീർന്നിരിക്കുന്നത്. പക്ഷി മൃഗാദികളൊക്കെ അതുപോലെ തന്നെയാണ് ജീവിക്കുന്നത്. മനുഷ്യനാണ് അല്ലെ എനിക്ക് മാത്രം അഹന്ത, മമത, ഞാൻ, എൻ്റെ എന്നൊക്കെയുള്ള ആ ദുഷ്പ്രവണതകൾ ഉള്ളത് ആർക്കാണ്? മനുഷ്യർക്കാണ് ഉള്ളത്. അതല്ലാതെ മൃഗങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല. താഴെ നൽകിയിരിക്കുന്ന പദങ്ങളുടെ മലയാളം അർത്ഥം നൽകുക എന്നാണ്. ഈശാവാസ്യ. എന്താണ് ഈശാവാസ്യം എന്ന് പറഞ്ഞാല്? മലയാളത്തിലെ അർത്ഥം പറയുമ്പോ ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നത്. ഉടമസ്ഥതയിലുള്ളത് എന്നാണോ? ഈശ്വരൻ, ജയകൃഷ്ണ, നിയന്ത്രിക്കപ്പെടുന്ന തന്നെയാണ്. ആവാസ്യം എന്ന് പറഞ്ഞാൽ ഇതില് അർത്ഥം കൊടുത്തിരിക്കുന്നത് നിയന്ത്രിക്കപ്പെടുന്ന എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പരാപ്രകൃതി, അപരാപ്രകൃതി ഏതാണ്? ജീവാത്മാക്കൾ പരാപ്രകൃതി, അപരാപ്രകൃതി പഞ്ചഭൂതം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അതെ, പരാപ്രകൃതി എന്ന് പറയുന്നത് ഉത്കൃഷ്ട ശക്തിയാണ് ഭഗവാന്റെ. ജീവസത്തകളൊക്കെ അതിലാണ് പെടുക. ആത്മീയ ഊർജം ഒക്കെ, ആത്മീയ ഊർജമാണ് പരാശക്തി എന്ന് പറയുന്നത്, ജീവനുള്ളതാണ്. അപരാപ്രകൃതി എന്ന് പറഞ്ഞാല് ഭൗതിക ഊർജമാണ്, അത് അധമ ശക്തിയാണ്, അത് നിർജീവമാണ്. അത് ഈ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, മിഥ്യാഹങ്കാരം, പിന്നെ പഞ്ചഭൂതങ്ങളും അടങ്ങിയതാണ്. അതാണ് അതിന്റെ ഉത്തരം. ഈ ഭാഗവത കമ്മ്യൂണിസത്തിനെ പറ്റിയിട്ട് ചോദിച്ചാൽ എന്താ പറയാ? ഭാഗവത കമ്മ്യൂണിസം എന്ന് പറഞ്ഞാല് വസുധൈവ കുടുംബകം എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുക അല്ലെ? നമ്മള് എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് അല്ലെ? ഈ ഭൗതികതയിലുള്ള എല്ലാ പേരും തന്നെ. അപ്പൊ ഭഗവാന്റെ ഉടമസ്ഥാവകാശം അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. ഇവിടെയുള്ള ഏതും സർവത്തിന്റെയും ഉടമസ്ഥാവകാശം ഭഗവാനാണ് അല്ലെ? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമ, എല്ലാത്തിന്റെയും നിയന്താവ് ഭഗവാനാണ്. പിന്നെ
നമ്മൾ അതൊന്നും അംഗീകരിക്കാതെ അവഗണിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോഴാണ് പ്രകൃതി ലംഘനമാവണത്. അതാണ് പാപത്തിന് കാരണമാവുന്നത്, അല്ലേ? ദുഃഖം അല്ലെങ്കിൽ നമ്മള് ക്ലേശങ്ങൾക്ക് നമുക്ക് കാരണം. പ്രകൃതിയെ അനുസരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ വ്യവസ്ഥകളെ അനുസരിക്കാതിരിക്കുക, അങ്ങനെ വരുന്ന വേളയില് മനുഷ്യർക്ക്, ജീവസത്തകൾക്ക് നാശം സംഭവിക്കുന്നു. ഈ നമ്മള് അറിവ് നേടണം. എന്നിട്ട് ഈ ഗൗരവമുള്ള ഈ കർമ്മ നിയമങ്ങള് മനസ്സിലാക്കണം. എന്നിട്ട് അനാവശ്യമായിട്ട് ആസക്തിയോ വെറുപ്പോ ഒന്നും ഒരാളോടും വെച്ചു പുലർത്താതെ അങ്ങനെ ഒരു വ്യക്തി പെരുമാറുക. അപ്പോ ഭഗവാനാൽ അയാള് അംഗീകരിക്കപ്പെടുന്നവനായി, എന്ന് വെച്ചാ ഭഗവാന്റെ ഒരു ഭക്തനായി മാറുക, അല്ലെ? പ്രിയ ഭക്തനാവുക. അങ്ങനെ വരുമ്പോഴാണ് ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാൻ നമുക്ക് സാധിക്കുന്നത്. അത് തന്നെയാണ് ഭാഗവത കമ്മ്യൂണിസം എന്ന് പറയുന്നത്. ഭഗവത് സമർപ്പണമായിട്ട് നമ്മൾ എല്ലാം ചെയ്യണം. വസുധൈവ കുടുംബകം എന്നുള്ള പോളിസി. അപൗരുഷേയ എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? ഭഗവാനാൽ നിർമ്മിക്കപ്പെട്ട, ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടത്. അത് വൈദിക വിജ്ഞാനം, അല്ലെ? വൈദിക വിജ്ഞാനം ഭഗവാനാൽ അരുളി ചെയ്യപ്പെട്ടതാകയാല് അതിന്റെ ഉറവിടം അപൗരുഷേയം എന്ന് പറയും. അതാണ് ആ പൗരുഷേയം എന്ന് പറയുന്നത്. അതായത് ഈ വൈദിക വിജ്ഞാനം ഭഗവാനാലെയാണ് അരുളി ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഉറവിടം എന്ന് പറയണത് ഭഗവാനാണ്. അത് തന്നെയാണ് ആ പൗരുഷേയം എന്ന്. മനസ്സിലായോ? നാല് ചോദ്യത്തിന്റെയും മനസ്സിലാക്കല്ലോ, അല്ലെ? രണ്ടാമത്തെ ഒന്നുകൂടെ പറയോ? പരാപരാധ പ്രകൃതി. പരാപ്രകൃതി എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്, ആത്മീയമായിട്ടുള്ള ഊർജമാണ്, ജീവനുള്ളതുകളാണ്, ജീവസത്തകളാണ് അതിൽ ഉൾപ്പെടുന്നത് പ്രകൃതി എന്ന് പറഞ്ഞാല്. എന്നാൽ അപരാപ്രകൃതി എന്ന് പറഞ്ഞാല് അത് അധമ ശക്തിയാണ് ഭഗവാന്റെ. അത് ഭൗതിക ഊർജമാണ്, നിർജീവമാണ്. അത് ജീവനുള്ളതല്ല. പരാപ്രകൃതി ജീവനുള്ളതാണെന്നുണ്ടെങ്കിൽ അപരാപ്രകൃതി നിർജീവമാണ്. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, പഞ്ചഭൂതങ്ങള് അടങ്ങിയതാണ്. ഹരേ കൃഷ്ണ. ഈശാവാസ്യ ഈശ്വരന്റേതാണ്. ഈ ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇവിടെയില്ല. കേൾക്കുന്നില്ലേ? ഇവിടെ എന്തോ എഴുതി കാണിക്കുന്നുണ്ടേ, മൈക്രോഫോണിനൊക്കെ. കേൾക്കാത്തൊന്നുമല്ലല്ലോ. ഹരേ കൃഷ്ണ. ഈശാവാസ്യം എന്ന് പറഞ്ഞാല് ഈശ്വരനാല് ഇവിടെയുള്ള സർവ്വതും, സർവചരാചരങ്ങൾ, ഈ പ്രപഞ്ചത്തിലുള്ള ഒട്ടാകെയുള്ള സർവ്വതും ഈശ്വരന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതാണ് ഈശാവാസ്യം ഇദം സർവം എന്നുള്ളത്. മനസ്സിലായോ? ഇനി ഏതാ? ഭാഗവത കമ്മ്യൂണിസം മനസ്സിലായില്ലേ? ഭാഗവത കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഭാഗവതല്ല ഉദ്ദേശിക്കുന്നത്, ഭഗവാനെ സംബന്ധിക്കുന്നത് എന്നാണ് ആ ഭാഗവതം എന്നുള്ള ആ വാക്കിന്റെ അർത്ഥം ഇവിടെ എടുക്കേണ്ടത്. ഇന്നലെ നമ്മൾ കണ്ടില്ലേ, ഈ ഭാഗവതം എന്ന് പറഞ്ഞ ഭഗവാന്റെ മഹിമ, കരുണ, ഇതൊക്കെയാണ് ഭാഗവതം എന്ന് പറഞ്ഞ ഭഗവാന്റേതായിട്ടുള്ളത് എന്നൊക്കെയാണ് അതിലർത്ഥം വരുന്നത്. അല്ലാണ്ട് ശ്രീമദ് ഭാഗവതം ഗ്രന്ഥത്തിനെ പറ്റിയിട്ടല്ല ഇവിടെ ഈ ഭാഗവതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? ഈ ഭക്തന്മാരെ സംബന്ധിച്ചത് അല്ലെങ്കിൽ ഭഗവാനെ സംബന്ധിച്ചത് എന്നാണ് ആ ഭാഗവത കമ്മ്യൂണിസം എന്ന് പറഞ്ഞ ആ ലിബറലിസം, ഭഗവാനെ സംബന്ധിക്കുന്ന ആ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, അതിനെയാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഭാഗവത കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് നമ്മൾ എന്താണ് അറിഞ്ഞത്. ഇപ്പൊ ഈ മന്ത്രം 1 നമ്മൾ നോക്കുമ്പോ ഭഗവാനെ കുറിച്ച് എന്താ നമുക്ക് മനസ്സിലായത്? ഭഗവാൻ ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളെയും ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്. എല്ലാം തന്നെ ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്.
അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ഒരാള് തനിക്കായിട്ട് എന്തൊക്കെ, നമ്മളൊരു പക്ഷിക്കൂടിന്റെ ഉള്ളിലുള്ള പക്ഷികളാണ് അല്ലെ, ഈ പ്രപഞ്ചമാകുന്ന പക്ഷിക്കൂട്. അപ്പോ അതിനകത്തുള്ള നമ്മളെ ഓരോരുത്തരും തനിക്കായിട്ടുള്ളത് മാത്രം സ്വീകരിക്കുക, അർഹമായിട്ടുള്ളത് മാത്രം എടുക്കുക. മറ്റുള്ളവരുടെ ബാക്കിയുള്ളതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഒരു ഉദാഹരണം പറയാം. ഒരു 100 പേരുള്ള ഒരു സദസ്സുണ്ട് വിചാരിക്കുക. അവിടെ ഡിസ്ട്രിബ്യൂട്ട് സപ്ലൈ കൊടുത്ത് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കാനായിട്ട് 100 രസഗുള കൊണ്ടുവന്നിട്ടുണ്ട് വിചാരിക്കുക. 100 പേരുണ്ട് അവിടെ. അപ്പോ നമ്മൾ എല്ലാവർക്കും ഇങ്ങനെ കൊടുത്തോണ്ട് പോവാണ്. അപ്പൊ ഒരാൾ അതിൽ നിന്ന് 2 എണ്ണം എടുത്തു വിചാരിക്കുക. അപ്പൊ മറ്റൊരാൾക്ക് അത് കിട്ടില്ല അല്ലേ? അപ്പൊ അയാൾക്ക് അതിന് ദുഃഖം ഉണ്ടാവും. അതാണ് മറ്റുള്ളവരുടെ ധനം ആശിക്കരുത് എന്ന്. അപ്പൊ അത് ഓരോരുത്തർക്കും വേണ്ട വ്യവസ്ഥ ചെയ്തിട്ടാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തില് എല്ലാം വ്യവസ്ഥപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് അനർഹമായിട്ടുള്ളത്, നമുക്ക് അർഹതയുള്ളത് നമുക്ക് സ്വീകരിക്കാം. അനർഹമായിട്ടുള്ളത് സ്വീകരിക്കുമ്പോ മറ്റൊരാൾക്ക് അത് കിട്ടാതാവും അല്ലേ? അപ്പൊ അത് അയാളുടെ ദുഃഖത്തിന് കാരണമാവും. അപ്പൊ അതിന്റെ വൈബ്രേഷൻ നമുക്കാ കിട്ടുക അല്ലേ? അതിന്റെ പാപം അല്ലെങ്കിൽ അതിന്റെ ഫലം, കർമ്മ ഫലം നമുക്കുണ്ടാവും. അപ്പൊ അതാണ് പറയണത്. ഇവിടെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വ്യവസ്ഥ ചെയ്തു വെച്ചിട്ടുണ്ട് ഈ പ്രപഞ്ചത്തിലെ ഭഗവാൻ. അപ്പൊ അതില് തനിക്കായി നീക്കി വെക്കപ്പെട്ടവ, അർഹമായവ മാത്രമേ നമ്മൾ സ്വീകരിക്കാവൂ. അതിപ്പോ ധനം ആർജിക്കുന്ന കാര്യത്തിലായാലും അല്ലേ, ഒരാളുടെ കയ്യിൽ എമ്പാടുമുള്ള ധനം ഉണ്ടാവും, ഒരാളോ വളരെ ദരിദ്രനാവും. അങ്ങനെയല്ല അല്ലേ വേണ്ടത്? അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കാനുള്ള ഒരു സന്മനസ് ഉണ്ടാവണം അല്ലേ? പണക്കാർക്ക് അങ്ങനെ തോന്നണം. അതുപോലെ ധാരാളം കൃഷിയും ഒരുപാട് ഉൽപ്പന്നങ്ങളും നമ്മുടെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലാത്തവർക്ക് കുറച്ചൊക്കെ നമ്മൾ ഷെയർ ചെയ്യണം അല്ലേ, കൊടുത്തേക്കണം. അങ്ങനെ തനിക്കായിട്ട് വെക്കപ്പെട്ടത് മാത്രം, അതല്ലെങ്കിൽ അത് ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുക അല്ലെ? ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുമ്പോ ഭഗവാൻ അത് പിന്നെ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട്, ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തര് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എല്ലാവർക്കും എത്തിച്ചോളും. അങ്ങനെയൊക്കെ വേണം. അങ്ങനെ ജീവിച്ചാലാണ് ഇവിടെ പ്രശാന്തമായിട്ട് ശാന്തിയും സമാധാനത്തോടും കൂടി ജീവിക്കാനും അത് കഴിഞ്ഞാല് ഭഗവത് ധാമത്തിലേക്ക് പോകാനും ഒക്കെ നമുക്ക് സാധിക്കുള്ളൂ. അതാണ് ഇവിടെ ഭാഗവത കമ്മ്യൂണിസം എന്ന് പറഞ്ഞ ശ്രീമദ് ഭാഗവത ഗ്രന്ഥം എന്ന് ഇവിടെ ഒരിക്കലും എടുക്കരുത്. ഭഗവാനെ സംബന്ധിക്കുന്ന ആ കമ്മ്യൂണൽ ആശയം ഉണ്ടല്ലോ, അതെന്താണ് എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അതെന്താണ്? അപ്പോ നമ്മൾ ഒന്നാമത്തെ മന്ത്രത്തിന്റെ അർത്ഥം തന്നെയാണ് അതിന്റെ ആശയം. അപ്പോ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലാണ്, അപ്പൊ മനസ്സിലായി. അപ്പൊ എല്ലാം തന്നെ ഈശ്വരനാലെ നിയന്ത്രിക്കപ്പെട്ടതാണ് അല്ലേ? നിയന്ത്രിക്കപ്പെടുന്നത് ആരാ? എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? എത്ര അല്ലേ ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ഉണ്ട്. എല്ലാം അതതിന്റെ പൊസിഷനില് അല്ലേ നിന്നുകൊണ്ട് എല്ലാത്തിലും ഉൾപ്പൂകി ഭഗവാനാണ് അതിനെ നിലനിർത്തുന്നത്, നമുക്കറിയാം. അപ്പൊ എല്ലാം ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്, എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും അവരവർക്ക് അർഹമായിട്ടുള്ളത്, അതുപോലെ അവരവർക്കായി നീക്കി വെക്കപ്പെട്ട, ഓരോരുത്തർക്കും ഒരു കോട്ട ഉണ്ടാവും അല്ലെ? റേഷൻ കോട്ട, എന്താ പറയാ, അതിന് ഒരു വിഹിതം എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ആ ഭാഗം അത് മാത്രാണ് ഒരുവൻ സ്വീകരിക്കാൻ പാടുള്ളൂ. അതല്ലാതെ മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. അതിനിപ്പോ നമ്മള് രസഗുള്ളയുടെ ഉദാഹരണം പറഞ്ഞപ്പോ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഭാഗവത കമ്മ്യൂണിസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ബുക്കിനെ പറ്റിയല്ല പറയുന്നത്. ഭാഗവതം എന്ന് പറഞ്ഞ ഭഗവാനെ സംബന്ധിക്കുന്നത്, ഭക്തരെ സംബന്ധിക്കുന്നത് എന്നൊക്കെ അർത്ഥമുണ്ട്. ക്ലിയർ ആയോ? വ്യക്തമായോ മാതാജി? വ്യക്തമായോ എല്ലാവർക്കും? ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് രണ്ട് മന്ത്രം വെച്ചിട്ട് എടുത്തു പോവാം. ഒരെണ്ണം മാത്രമാകുമ്പോ ഇതിലിപ്പോ ധ്യാനവും ഒന്നാമത്തെ മന്ത്രവും ബൈഹാർട്ട് പഠിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി 2, 3 ഒന്നിച്ച് ഒരു ദിവസം, അങ്ങനെ 3, 4, 2, 3
4ഉം 5ഉം ഒരു ദിവസം അങ്ങനെ അങ്ങനെ വേണം, അങ്ങനെ തന്നെ എടുത്തോണ്ട് പോവാം നമുക്ക്. അപ്പൊ അത് വേഗം തീരും. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പോ ഭക്തിശാസ്ത്രിക്ക് ജോയിൻ ചെയ്യാനുള്ളവർക്ക് അവിടെ ലിങ്ക് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നണു അല്ലേ? കേട്ടിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ആ അപ്പോ അതിൽ ചേരാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഇതിന്റെ ക്വിസ് ഒക്കെ ചെയ്യാനും ശ്രമിക്കുക. ഇപ്പൊ ഈ ക്ലാസ്സിന് ഈശോവാസ്യ ഇത് ഈശോപനിഷത്ത് ചെയ്തതിന് ശേഷം ഭക്തിരസാമദസ്യന്റെ ചെയ്യാൻ പറ്റുള്ളൂ. അന്ന് കേറാൻ പറ്റും. അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. അങ്ങനെയുണ്ട്. ആ ശരി. ഇപ്പൊ ഇതിൽ 18 മന്ത്രങ്ങളാണ് ഉള്ളത്. അപ്പൊ അത് ഏതാണ്ട് 9 ക്ലാസ് 9 ക്ലാസ് കൊണ്ട് ഏതാണ്ട് കഴിയുന്നു വിചാരിക്കണു. ഓക്കെ, അപ്പോ അതിനനുസരിച്ച് നിങ്ങൾ മറ്റേ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത. ഇനി ഒരു ഭക്തിശാസ്ത്രി ബാച്ച് ഇടുമ്പോ കുറെ വൈകും. അപ്പൊ നിങ്ങൾക്ക് കുറെ ഗ്യാപ്പ് വരും. അതുകൊണ്ടാ. അപ്പൊ നിങ്ങൾ മാക്സിമം സ്പീഡില് ഈശോപനിഷത്ത് കഴിയുന്നതോടുകൂടി മറ്റേതിന്റെയും ഇത് ചെയ്യാം. ക്യൂസ് ചെയ്തിട്ട് ജോയിൻ, അതിനോടൊപ്പം ജോയിൻ ചെയ്തോളൂ. ക്ലാസ് വെറുതെ 1 or 2 കളയണ്ട. അങ്ങനെ ചെയ്തോളൂ. പിന്നെ ഒരു ബാച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. 4-5 മാസമെങ്കിലും എടുക്കും. അതാ. അപ്പൊ അതൊക്കെ വേണ്ട പോലെ ചെയ്യാം. എല്ലാവരും ക്ലാസ്സുകളൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാത്തിന്റെയും ഉടമ ഭഗവാനാണ്. അവനവന് അർഹമായത് മാത്രം സ്വീകരിക്കുക. അതാണ് നമ്മള് 1ാമത്തെ മന്ത്രത്തില് കണ്ടത്. ധ്യാനത്തിലോ എന്താ കണ്ടത്? ധ്യാനത്തില് പരമദിവ്യോത്തമ പുരുഷൻ പൂർണ്ണനാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നവയൊക്കെയും പരിപൂർണം തന്നെയാണ്. ആ പൂർണ്ണതയിൽ നിന്ന് എത്ര പൂർണ്ണതകൾ ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാലും ശേഷിക്കുന്നത് പരിപൂർണം തന്നെ ആയിരിക്കും. അല്ലേ? ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള ശക്തിയാണ് അവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ 2 എണ്ണാണ്. അത് രണ്ടും ബൈഹാർട്ട് പഠിക്കേണ്ടതാണ്. നിങ്ങൾ പഠിക്കണം. അതാണ് ഇന്നത്തെ ക്ലാസ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. हरे ഹരേ कृष्णा. കൃഷ്ണ മാതാജി. മാതാജി പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ हरे कृष्णा. മാതാജി. ആ